फ्रेंड्स वेलकम टू कॉमर्स बाइट्स। आई होप यू पीपल आर ऑल डूइंग वेल एंड नाउ वी आर हियर विद पार्ट 4 ऑफ 2017 क्वेश्चन पेपर डिस्कशन विच वॉज हेल्ड ऑन फेब्रुवरी। ओके सो वी आर रेडी विद द 6 क्वेश्चंस। सो नाउ लेट्स बिगिन विद आर डिस्कशंस। सो मूविंग टू द फर्स्ट क्वेश्चन विच इज वेरी इंपॉर्टेंट एंड ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട് തിയറി ഓഫ് മോട്ടിവേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷൻ സെക്ഷനിൽ നിന്ന് കേരള സെറ്റിൻ്റെ എക്സാമിനേഷൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ഫൈൻഡ് ചെയ്യാൻ പറ്റും അല്ലേ. സോ അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അക്കോർഡിംഗ് ടു മാസ്ലോ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ആസ് നോട്ട് കറക്റ്റ്. ഓപ്ഷൻസ് ആർ ഓപ്ഷൻ എ ഇറ്റ് ഈസ് എ പെർസെപ്ഷൻ ദാറ്റ് മോട്ടിവേറ്റ്സ് നോട്ട് ദ റിവാർഡ്സ്. ഓപ്ഷൻ ബി നീഡ്സ് ആർ ഹൈറാർക്കിക്കലി അറേഞ്ച്ഡ്. ഓപ്ഷൻ സി ലോവർ നീഡ്സ് ടേക്ക് priority and option D thirst is a physiological need. So here option A will be the correct answer. Which one of the following is not എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ നിങ്ങൾ 2 times എങ്കിലും വായിച്ചു നോക്കണം. ഓൾമോസ്റ്റ് മിക്ക ക്വസ്റ്റ്യൻസും ഇപ്പോൾ ഒരു സെൻറ്റൻസ് വൈസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ് തന്നേക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് കറക്റ്റ് ആണോ അല്ലെങ്കിൽ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് കറക്റ്റ് ആണോ എന്നുള്ളത് നിങ്ങൾ 2 times ഒന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, കാരണം നമ്മൾ ചിലപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ കണ്ട സന്തോഷത്തിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പോയി ചിലപ്പോൾ കറക്റ്റ് ആൻസർ ആയിരിക്കും. വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് കറക്റ്റ് എന്നുള്ള ആ ഒരു ടൈപ്പ് ആയിരിക്കും നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഒന്ന് കാമായിട്ട് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കുക. ഒന്നുകൂടെ ഒന്ന് വായിച്ച് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം മാത്രം ക്വസ്റ്റ്യൻ്റെ ആൻസർ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, so here the answer will be it is the perception that motivates not the rewards. Rewards alla perception aanu motivate cheyune ennanu parnirikkunnathu. Pakshe that will be a wrong answer because rewards aanu nammalku koodal importance kodukkunnathu. Maslow's need hierarchy theory il nammalku kittuna reward endanu adinaanu nammal koodal importance kodukkunnathu. Okay, and option B il parnu needs are hierarchically arranged. Namukku ariyam 5 needs category aayittanu മാസ്ലോ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓപ്ഷൻ സി പറയുന്നത് ലോവർ നീഡ്സ് ടേക്ക് പ്രയോറിറ്റി. ശരിയാണ്, കാരണം നമ്മൾ താഴത്തെ തട്ടിൽ നിന്നുള്ള നീഡ്സ് തൊട്ട് തുടങ്ങി അത് കഴിഞ്ഞ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. അറ്റ് ദ എൻഡാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിലേക്ക് എത്തുന്നത്. സോ അപ്പോൾ എപ്പോഴും നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് എങ്ങോട്ടാണ്? ലോവർ നീഡ്സാണ്. ഓക്കെ, ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറഞ്ഞത് തേഴ്സ്റ്റ് ഈസ് എ ഫിസിയോളജിക്കൽ നീഡ് എന്നാണ്. യെസ്, തേഴ്സ്റ്റ് ഒരു ഫിസിയോളജിക്കൽ നീഡാണ്. ഫുഡ്, ഷെൽട്ടർ, വാട്ടർ എന്നുള്ളതെല്ലാം ഈ ഒരു ഫിസിയോളജിക്കൽ നീഡിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. ഓക്കെ, സോ ഐ തിങ്ക് ദിസ് ക്വസ്റ്റ്യൻ ഇസ് ഓൾ ക്ലിയർ. ആൻഡ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, മോട്ടിവേഷൻ്റെ സെക്ഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ മസ്റ്റാണ്, ദാറ്റ് ഇസ് ഫോർ ഷുവർ. ഓക്കെ, now moving to the next important session, that is diagnostic test. Il ninnana next question nammal discuss cheyan povunnathu. The question is like this: which of the following is not the objective of diagnostic test? Question onnukoda njan vaichu tharam. Which of the following is not the objective of diagnostic test ennaanu. Which of the following is not നോട്ട് ദ ഒബ്ജക്റ്റീവ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു നോട്ട് ഒബ്ജക്റ്റീവ് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടില്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് ഒന്ന് മൈൻഡിനെ തന്നെ ഒന്ന് കോൺഷ്യസിലേക്ക് എത്തിക്കണം. ഓക്കെ, ഇത് നോട്ട് ഒബ്ജക്റ്റീവ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത്. സോ ഓപ്ഷൻ എയിൽ പറഞ്ഞിട്ടുള്ളത് ടു അസസ് സ്റ്റുഡൻറ്റ് സ്ട്രെങ്തൻ ഇൻ ദ സ്പെസിഫിക് subject area. Option B, to assess students' weakness in specific subject area. And option C, to grade students in specific subject area. And option D, to know how much students know about the subject area. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ എ ബി ആൻഡ് ഡി ഒബ്ജക്റ്റീവ്സ് ഓഫ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. നമ്മൾക്കറിയാം ഒബ്ജക്റ്റീവ് ഓഫ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്. നമുക്ക് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റ് ഏരിയ നമ്മൾ എടുത്തിട്ട് ഒരു കുട്ടിയെ നമ്മൾ അസസ് ചെയ്യുകയാണ്. അവൻ്റെ സ്ട്രെങ്ത് എന്താണ്, അവൻ്റെ വീക്ക്നെസ് എന്താണ്, ആൻഡ് അവൻ ആ ഒരു സബ്ജക്റ്റ് ഏരിയനെ കുറിച്ച് എന്തൊക്കെ അറിയാം എന്നുള്ളതൊക്കെ നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പ് ഓഫ് ടെസ്റ്റാണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിച്ചോട്ടെ, ഇപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഏതെടുത്ത് ചെക്ക് ചെയ്താലും ഇപ്പോൾ ഞാൻ തൊട്ട് മുന്നേ നമ്മളുടെ മോട്ടിവേഷൻ സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സെഷനാണ് ഇവാലുവേഷൻ.
നമ്മളുടെ CBSES അതിലും ഞാൻ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും ഡെയിലി ടോപ് മിനി സീരീസിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൽ എല്ലാത്തിലും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഈ സെഷനെ പറ്റി നിങ്ങൾക്ക് നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ നോളജ്, ക്രിസ്റ്റൽ ക്ലിയർ നോളജ് എന്തായാലും ഉണ്ടായിരിക്കണം. ഓക്കെ, കാരണം ഇതൊക്കെ എക്സാമിനേഴ്സിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പോർഷൻസാണ്. അപ്പോൾ അവിടെ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു പെർട്ടിക്കുലർ സെഷനിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നല്ല ഈസി ആയിട്ട് തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ആ ഒരു മാർക്ക് നമ്മളുടെ കയ്യിലിരിക്കും, അതാണ് നമ്മളുടെ ആവശ്യം അല്ലേ. സോ ദാറ്റ്സ് ഇറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റുഡൻറ്റിനെ അസസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ടെസ്റ്റാണ്. അവിടെ ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ സ്ട്രെങ്ത്ത്, വീക്ക്നെസ്, അത് ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആൻഡ് അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് എത്രത്തോളം ആ ഒരു സബ്ജക്ട് ഏരിയനെ പറ്റി അറിയാം എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ടെസ്റ്റാണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്. അവിടെ നമ്മൾ കുട്ടികളുടെ ഗ്രേഡ് അസസ് ചെയ്യില്ല. ഓക്കെ, ഓപ്ഷൻ സിയിൽ പറയുന്നത് ടു ഗ്രേഡ് ദ സ്റ്റുഡൻസ് ഇൻ എ സ്പെസിഫിക് സബ്ജക്ട് ഏരിയ എന്നാണ്. ഗ്രേഡ് ഇടുന്നത് ഏത് ടൈപ്പ് ഓഫ് ഇവാലുവേഷനിലാണ്? സബ്മിറ്റീവ് ഇവാലുവേഷനിലാണ്. സോ ഈ ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് സ്പെസിഫിക് സബ്ജക്ട് ഏരിയ എന്നുള്ള ഒരു ഓപ്ഷൻ വളരെ തെറ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഓക്കെ, സോ നൗ ലെറ്റ്സ് മൂവ് ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ ഫംഗ്ഷൻ ഓഫ് ഇവാലുവേഷൻ? ഇവിടെയും ഇത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്, നോട്ട് എ ഫംഗ്ഷൻ ഓഫ് ഇവാലുവേഷൻ. ഇവാലുവേഷൻ്റെ ഫംഗ്ഷൻ അല്ലാത്തത് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഓപ്ഷൻസ് ആർ ലൈക്ക് ദസ്: ഓപ്ഷൻ എ, ടു ഡിറ്റർമൈൻ എക്സിസ്റ്റൻസ് ഓഫ് ഡിസേബിലിറ്റി. ഓപ്ഷൻ ബി, ടു ഡിറ്റർമൈൻ ദ എഫക്റ്റ് ഓഫ് ഡിസേബിലിറ്റി. ഓപ്ഷൻ സി, ടു ഡിറ്റർമൈൻ ദ നീഡ് ഫോർ സ്പെസിഫൈഡ് സർവീസസ്. ആൻഡ് ഓപ്ഷൻ ടി, ടു ഡിറ്റർമൈൻ ദ ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജീസ്. So here the answer will be option D, that is to determine the instructional strategy. ഒരിക്കലും നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു റിയൽ ലൈഫ് സിറ്റുവേഷനിൽ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ഇവാലുവേഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ ഇല്ലാത്തൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി തന്നെ ആയിരിക്കും. ദാറ്റ് ഇസ് ടു ഡിറ്റർമൈൻ ദ ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി. ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു അക്കാഡമിക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ടീച്ചർ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് സ്ട്രാറ്റജിയാണ് ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി. എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം എന്നുള്ളൊരു ടൈപ്പ് ഓഫ് സ്ട്രാറ്റജിയാണ് ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി. സോ അതിൻ്റെ എഫക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നാണ് ഓപ്ഷനിൽ ചോദിച്ചിരുന്നെങ്കിൽ ആ ഒരു ഓപ്ഷൻ കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ടു ഡിറ്റർമൈൻ എന്നാണ്. ഡിറ്റർമൈൻ നമ്മൾ ചെയ്യുന്നത് ഇവാലുവേഷൻ സ്റ്റേജിലല്ല, അത് അറ്റ് ദ പ്രീവിയസ് സ്റ്റേജ്, നമ്മളുടെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. സോ ഓപ്ഷൻ എ, ബി, സി വിൽ ബി ദ ഫംഗ്ഷൻ ഓഫ് ഇവാലുവേഷൻ. ആൻഡ് ഓപ്ഷൻ ഡി, ടു ഡിറ്റർമൈൻ ദ ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി എന്നുള്ളത് ഒരു റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആൻഡ് ദാറ്റ് വിൽ ബി ദ ആൻസർ. നമുക്ക് നോക്കാം, ഓപ്ഷൻ എയിൽ പറഞ്ഞിട്ടുള്ള എന്താണ്? ടു ഡിറ്റർമൈൻ ദ എക്സിസ്റ്റൻസ് ഓഫ് ഡിസബിലിറ്റി. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടോ എന്ന്, എക്സിസ്റ്റൻ ചെയ്യുന്നുണ്ടോ എന്ന് ഡിറ്റർമൈൻ ചെയ്യുന്നു. ഓപ്ഷൻ ബിയിൽ പറയുന്നു ടു ഡിറ്റർമൈൻ ദ എഫക്റ്റ് ഓഫ് ഡിസബിലിറ്റി. ഡിസബിലിറ്റീൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് ഡിറ്റർമൈൻ ചെയ്യുന്നു. ആൻഡ് ഓപ്ഷൻ സിയിൽ പറയുന്നത് എന്താ? നീഡ് ഫോർ സ്പെസിഫൈഡ് സർവീസസ്. എന്തെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് സർവീസസ് വേണോ എന്നുള്ളതാണ് ഓപ്ഷൻ സിയിൽ പറയുന്നത്. സോ ഓട്ടോമാറ്റിക്കലി ഓപ്ഷൻ ഡി, ദാറ്റ് ഇസ് ടു ഡിറ്റർമൈൻ ദ ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജി, വിൽ ബി ദ കറക്റ്റ് ആൻസർ. Okay, I think you people get it, right? So now let's move to the next question, which is very important question of this session. ആൻഡ് ഞാൻ പറയുന്ന പോലെ കേരള സെറ്റ് എക്സാമിനേഴ്സിൻ്റെ മറ്റൊരു ഫേവറേറ്റ് ആയിട്ടൊരു പോർഷനാണ് ഞാൻ പറഞ്ഞു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇവാലുവേഷൻ. സോ ആ ഒരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇവാലുവേഷൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആട്ടോ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇവാലുവേഷൻ ദാറ്റ് മോണിറ്റേഴ്സ് ലേണിംഗ് പ്രോഗ്രസ് എസ്. ഒരു ഇവാലുവേഷൻ, ആ ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ എന്താ ചെയ്യുന്നത്? ഇറ്റ് മോണിറ്റേഴ്സ് ദ ലേണിംഗ് പ്രോഗ്രസ്. നമ്മളുടെ ലേണിംഗ് പ്രോഗ്രസ്സിനെ മോണിറ്റർ ചെയ്യുന്ന ആ ഒരു ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഓപ്ഷൻസ് ആർ ഓപ്ഷൻ എ, പ്ലേസ്മെൻറ്റ് ഇവാലുവേഷൻ. ഓപ്ഷൻ ബി, ഫോർമേറ്റീവ് ഇവാലുവേഷൻ. ഓപ്ഷൻ സി, ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ. ആൻഡ് ഓപ്ഷൻ ഡി, സബ്മേറ്റീവ് ഇവാലുവേഷൻ. ഈ നാല് ടൈപ്സ് ഓഫ് ഇവാലുവേഷനെ പറ്റി ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലാണെങ്കിലും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലാണെങ്കിലും, അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഡെയിലി ടോപ് മിനി സീരീസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോർഷനാണ് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഈവൻ തോ ഞാൻ ഈ നാല് ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ വേഗം തന്നെ ഒറ്റ ഒറ്റ സെൻറ്റൻസിൽ വേഗം പറഞ്ഞു പോവാം. ഓക്കെ.
സോ പ്ലേസ്മെൻറ്റ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മളുടെ കോളേജിലൊക്കെ നമുക്ക് കണ്ടക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ ആണ്. നമ്മൾക്ക് അവിടെ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എൻട്രൻസ് ടെസ്റ്റ് പോലെ ഒരു എക്സാം കണ്ടക്ട് ചെയ്യില്ലേ? ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക്, നമ്മളിപ്പോൾ KPMG എന്ന് പറയുന്ന ആ കമ്പനിയിലേക്ക് നമുക്കൊന്ന് ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും. അത് അവരുടെ ഒരു പ്ലേസ്മെൻറ്റ് ഇവാലുവേഷൻ ആണ്. ഓക്കെ, പ്ലേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ, എങ്ങനെയുണ്ട് ഈ ഒരു കാൻഡിഡേറ്റ് എന്നുള്ളതൊന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ, ആ ഒരു ടൈപ്പ് ഓഫ് ഇവാലുവേഷനാണ് പ്ലേസ്മെൻറ്റ് ഇവാലുവേഷൻ. ഫോർമേറ്റീവ് ഇവാലുവേഷനാണ് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റിൻ്റെ ആൻസർ. ഞാൻ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫിംഗർ ടിപ്സിൽ ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ എല്ലാ ടേംസും നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഗോ ത്രൂ ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇമ്പോർട്ടൻസിൽ പറയുന്നത്. അണ്ടർസ്റ്റുഡ്? ആൻഡ് എനിക്ക് നിർബന്ധമുണ്ട് എൻ്റെ സ്റ്റുഡൻസിന് ഞാൻ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സിലാവുകയും വേണം. ആ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ നമ്മളുടെ റിയൽ എക്സാമിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവണം. ഓക്കെ, ഇത് മാം പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻ ആണ്, ഞങ്ങൾക്ക് വളരെ ഈസിയാണ്, നമുക്കറിയാം ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് നിങ്ങളുടെ മൈൻഡിൽ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഓക്കെ, അവിടെയാണ് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. അണ്ടർസ്റ്റുഡ്? സോ ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഓൺഗോയിങ് മോണിറ്റർ ചെയ്യുന്ന ഒരു ലേണിംഗ് പ്രോഗ്രസ്സിനെയാണ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഐ തിങ്ക് നിങ്ങൾക്ക് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ, ഇപ്പോൾ നമ്മൾ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്ത പോലെ, ടു അസസ് സ്റ്റുഡൻസിൻ്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് ആൻഡ് എത്രത്തോളം ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ ഒരു സ്റ്റുഡൻസ് ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ പറ്റി എത്രത്തോളം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ. ആൻഡ് അറ്റ് ദ എൻഡ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ ആണ് സബ്മിറ്റീവ് ഇവാലുവേഷൻ. ഓക്കെ, സോ ദാറ്റ്സ് ഇറ്റ്. പ്ലേസ്മെൻറ്റ് ഇവാലുവേഷൻ, ഫോർമേറ്റീവ് ഇവാലുവേഷൻ, ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻ ആൻഡ് സബ്മിറ്റീവ് ഇവാലുവേഷൻ വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു പോർഷനാണ്. ഞാൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോയിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, മിസ് ഔട്ട് ചെയ്തവർ മസ്റ്റായിട്ട് കണ്ടിരിക്കണം. ഓക്കെ, കാരണം കേരള സെറ്റ് എക്സാമിനേഴ്സിൻ്റെ മോസ്റ്റ് റീസെൻറ്റ് ഫേവറേറ്റ് ആയിട്ടൊരു പോർഷനാണിത്. അതുകൊണ്ട് ഈ ഒരു സെക്ഷനിൽ നിന്ന്, ഈ ഒരു പെർട്ടിക്കുലർ സെക്ഷനിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ എക്സ്പെക്റ്റ് ചെയ്തോ. ഓക്കെ, നൗ ലെറ്റ്സ് മൂവ് ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു മാച്ച് ദ ഫോളോയിങ് ആണ്. ഞാനിവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് നേരെ തന്നെ തന്നിട്ടുണ്ട്. ആൻഡ് ഐ നോ എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും ഈ ക്വസ്റ്റ്യൻ വളരെയധികം ഫെമിലിയർ ആയിരിക്കും. ഞാനിത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കാനും പറയാനുമുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫിംഗർ ടിപ്സിൽ ഈ ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ട് ഉണ്ടാവണം. ഓക്കെ, ആ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് അപ്പോഴപ്പോഴായിട്ട് കാണിക്കുന്നത്. ഓക്കെ, നൗ ലെറ്റ്സ് ചെക്ക് ഔട്ട്. മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ തന്നെ ഓർക്കാൻ പറഞ്ഞിട്ടുണ്ട് നായ് തലീം. മഹാത്മാഗാന്ധി, നായ് തലീം, അത് ഓർക്കാനായിട്ട് ഞാനൊരു ഷോർട്ട് ടിപ്പ് പറഞ്ഞു തന്നത്. MN എന്ന് ഓർത്താൽ മതി, മഹാത്മാഗാന്ധി, നായ് തലീം. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് പോയിൻ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടാഗോർ ആണ്, രവീന്ദ്രനാഥ് ടാഗോർ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നേച്ചർ ആസ് എ ടീച്ചർ എന്നാണ്. നേച്ചർ ആസ് എ ടീച്ചർ. ഓക്കെ, ഓർക്കാൻ വളരെയധികം സിമ്പിളാണ്. രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞിട്ടുള്ളത് നേച്ചർ ആസ് എ ടീച്ചർ. ഓക്കെ, ആൻഡ് ഔറബിന്ദു, ഔറബിന്ദു പറഞ്ഞിട്ടുള്ളത് ഇൻറ്റഗ്രൽ എഡ്യൂക്കേഷനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഔറബിന്ദുവിൻ്റെ വേറെ കുറച്ച് പോയിൻറ്റ്സ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വേഗം പറഞ്ഞു പോകാം. ഇൻറ്റേർണൽ യോഗ ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫ് സെൻസ്. ഓക്കെ, ഡൗൺ ചെയ്യാത്തവർ നേരെ തന്നെ എഴുതിയിട്ടുള്ളൂ ഔറബിന്ദു, ഒരു ഹൈഫൺ ഇട്ടിട്ട് ഇൻറ്റേർണൽ യോഗ, ആൻഡ് പിന്നെയും ഒരു ഹൈഫൺ ഇട്ടിട്ട് ഇൻറ്റഗ്രൽ എഡ്യൂക്കേഷൻ കൂടെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തോളൂ. ആൻഡ് അതോടൊപ്പം തന്നെ ഡെവലപ്മെൻറ്റ് ഓഫ് സെൻസസ് എന്ന് പറയുന്ന പോയിൻറ്റും കൂടെ നോട്ട് ഡൗൺ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ആൻഡ് ദ ലാസ്റ്റ് പോയിൻ്റ് ഇസ് വിവേകാനന്ദ. വിവേകാനന്ദ പറഞ്ഞിട്ടുള്ളത് എന്താ, മാനിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ്. സോ ഞാൻ നിങ്ങളോട് ആ ഒരു സെഷൻ, വിവേകാനന്ദൻ്റെ സെഷൻ പഠിപ്പിച്ചപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാൻ ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു പോയിൻ്റ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ചോ അത് വിവേകാനന്ദ തന്നെയാണ് എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു മാച്ച് ദ ഫോളോയിങ്ങിലും ഏകദേശം അത് വെച്ച് റിലേറ്റ് ചെയ്തിട്ട് തന്നെയാണ്, ദാറ്റ് ഇസ് ഇൻഫിനിറ്റ് പവർ ഫ്രം വിതിൻ. നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ഒരു ഇൻഫിനിറ്റ് പവർ. ഓക്കെ, നമ്മളുടെ ഉള്ള് കണ്ടോ, മെൻ എന്നുള്ള ആ ഒരു കൺസിഡറേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സോ വിവേകാനന്ദ എന്ന് പറയുമ്പോൾ തന്നെ ഇൻഫിനിറ്റ് പവർ ഫ്രം വിതിൻ എന്നുള്ളൊരു പോയിൻ്റ് നിങ്ങൾ മാച്ച് ഔട്ട് ചെയ്യണം. ഓക്കെ, ദാറ്റ്സ് ഇറ്റ്. നൗ
വി ആർ ഗോയിങ് ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആൻഡ് ഈ ക്വസ്റ്റ്യനും നമ്മളുടെ തിയറി ഓഫ് മോട്ടിവേഷനിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ മാസ്ലോ നീഡ് ഹൈറാർക്കി തിയറി, 5 levels ഉണ്ട്, 5 needs സെഷൻ ബൈ സെഷൻ ആയിട്ടുണ്ട് എന്നുള്ളത്. സോ അതിൽ തന്നെ ഒരു സെഷനാണ് ലവ് ആൻഡ് ബിലോങ്ങിങ്സ് എന്ന് പറയുന്ന നീഡ്. ഓക്കെ, ആ ഒരു ലവ് ആൻഡ് ബിലോങ്ങിങ്സ് നീഡിൽ വരുന്ന കുറച്ച് നീഡ്സ് ഏതെല്ലാമാണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. സോ ഇവിടെ ഒരു 5 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആൻഡ് ആ 5 ഓപ്ഷനിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഫാമിലി ക്രിയേറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, സോ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. സെൽഫ് റെസ്പെക്ട്, ഇൻറ്റിമസി, പാർട്ട് ഓഫ് എ ഗ്രൂപ്പ്, ഫ്രണ്ട്ഷിപ്പ് ആൻഡ് റെസ്പെക്ട് ഫ്രം അതേഴ്സ്. ഇവിടെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളത് സെൽഫ് എസ്റ്റീം നീഡ്സിലേക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു നീഡാണ് അല്ലേ. സെൽഫ് എസ്റ്റീം, സെൽഫ് എസ്റ്റീം എന്നെ തന്നെ ഞാൻ മറ്റുള്ളവരിൽ ഫ്രണ്ടിൽ റെക്കഗ്നൈസ് ചെയ്യിക്കുന്ന ആ ഒരു ടൈപ്പ് ഓഫ് നീഡാണ് സെൽഫ് എസ്റ്റീം. സെൽഫ് റെസ്പെക്റ്റ്, മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് റെസ്പെക്റ്റ് കിട്ടണം എന്ന് പറയുന്ന ഒരു നീഡും സെൽഫ് എസ്റ്റീം എന്ന് പറയുന്ന നീഡിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതാണ് അല്ലേ. എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വില വേണം, എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വാല്യൂ വേണം, ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് തെളിയിക്കണം എന്നൊരു ടൈപ്പ് ഓഫ് നീഡാണ് സെൽഫ് എസ്റ്റീമിൽ വരുന്നത്. സോ നമ്മളിപ്പോൾ പറഞ്ഞു എയും ഡിയും സെൽഫ് എസ്റ്റീം നീഡ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണെങ്കിൽ ഇൻറ്റിമസി, പാർട്ട് ഓഫ് ഗ്രൂപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ഈ ബി സി ഡി എന്ന് പറയുന്ന 3 പോയിൻ്റാണ് നമ്മളുടെ ഇപ്പോൾ പറഞ്ഞ ലവ് ആൻഡ് ബിലോങ്ങിങ്സ് നീഡിലേക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, സോ ദാറ്റ്സ് ഇറ്റ്. ഐ ഹോപ്പ് യു പീപ്പിൾ got all the points that we have discussed right now. So with this note, we are concluding. Let's see in the next video. Till then, work hard and study well. That's it. Thank you.